ഹലോ വീവേഴ്സ്, നമുക്ക് ഇന്നിവിടെ ഗോതമ്പ് പൊടികൊണ്ട് വട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് അലവാങ്കെന്നും പറയും. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെന്ന് വെച്ചാൽ, ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ സവോള ചെറുതായി അരിഞ്ഞതുണ്ട്, പിന്നെ കരിയേപ്പിൻ്റെ ഇല, ഉപ്പ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ നാളികേരം ചെറുതായിട്ട് മുറുക്കിയെടുത്തത്. നമുക്ക് ഈ നാളികേരം എണ്ണയിൽ ഒന്ന് വറുത്തെടുക്കാം. ആദ്യം ഈ നാളികേരക്കൊത്ത് നമുക്ക് എണ്ണയിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു ചുമന്ന കളറായിട്ട് നമുക്കിത് വാങ്ങാം. നേരം വറവ് ഏകദേശം ഒരു ചുമന്ന കളർ അധികമാണ്ട് ഒന്ന് മൂത്തു. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഗോതമ്പ് പൊടി ഉപ്പ് കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഈ സവോള അരിഞ്ഞതും കരിയേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഈ നാളികേരവും കൂടിയിട്ട് ഒന്നുകൂടി നല്ലപോലെ കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് കുഴച്ച് റെഡിയായി. സവോളയും ഇഞ്ചിയും പച്ചമുളകും നാളികേരം വറുത്തതും എല്ലാം കൂടി കുഴച്ചതാണിത്, ഗോതമ്പ് പൊടി എല്ലാം കൂടി. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എണ്ണ ചൂടാവട്ടെ. എന്നിട്ട് ഈ മാവ് എടുക്കുക. മാവ് എടുത്തിട്ട് കയ്യിലിങ്ങനെ പരത്ത്. കനം കുറച്ച് പരത്തണം. ഇത് നമുക്ക് എണ്ണയിലേക്കിടാം. ഇതിട്ടിട്ട് നല്ല ഹൈ ഫ്ലാമിൽ ഇതിടണം. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വയ്ക്കണം, സിമ്മിലാക്കി വയ്ക്കണം. ഇത് കഴിഞ്ഞ് ഇനി നമുക്കിത് മറച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഈ ഗോതമ്പ് പൊടി കുഴയ്ക്കുമ്പോൾ കുറച്ച് എണ്ണ കൂട്ടി കുഴയ്ക്കണം. എന്നിട്ട് കുഴച്ച മാവ് ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പാടുള്ളൂ. എന്നാലേ അതിന് സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ. അതായി കഴിഞ്ഞു. അങ്ങനെ കനം കുറച്ചിട്ട് പരത്തണം. ഇപ്പം നമ്മുടെ ഗോതമ്പ് വട റെഡിയായി കഴിഞ്ഞു. ഇത് ഗോതമ്പ് കുഴയ്ക്കുമ്പോൾ കുറച്ച് എണ്ണ കൂട്ടി കുഴയ്ക്കാൻ മറക്കരുത്. അതേമാതിരി കുഴച്ച മാവ് ഒരു 15 മിനിറ്റ് വെച്ചിരിക്കണം. എന്നാലേ അത് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.